നമസ്കാരം. കൃഷി ജാഗ്രൻ കൃഷി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അഞ്ജു മോഹൻ. ഇന്നത്തെ വാർത്തകൾ. റഷ്യ യുക്രൈൻ സംഘർഷം. ഗോതമ്പ്, ഭക്ഷ്യെണ്ണ, ക്രൂഡ് ഓയിൽ എന്നിവയുടെ വിലയെ ബാധിച്ചേക്കാമെന്ന ആശങ്ക പങ്കുവെച്ച് FMCG നിർമ്മാതാക്കൾ. വിലയിൽ 10% മുതൽ 15% വരെ വർധന ഉണ്ടാകുമെന്നും ഉൽപാദന ചെലവ് ഉയർന്നതിനാൽ തന്നെ വിലയിൽ വർധനവ് കൊണ്ടുവരാനാണ് പല കമ്പനികളും ആലോചിക്കുന്നതെന്നും പാർലെ പ്രോഡക്ട്സ് സീനിയർ മേധാവി മായങ് ഷാ വ്യക്തമാക്കി. സമുന്നതിയുടെ സ്ഥാപകനും CEOയുമായ അനിൽകുമാർ SG ക്ക് 2021 നാണയം വിഘടൻ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചാമ്പ്യൻ അവാർഡ് ലഭിച്ചു. സംരംഭകത്വത്തിലെ മികവിന് ബിസിനസ് പ്രമുഖരെ അംഗീകരിക്കുന്നതിനായാണ് ബിസിനസ് സ്റ്റാർ അവാർഡ് 2021 5ാമത് പതിപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അന്താരാഷ്ട്ര വനദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ അതിജീവിക്കുന്ന ഏക വേട്ടക്കാരൻ ഗോത്രവും ഏഷ്യയിലെ ഏക ഗുഹാവാസികളുമായ നിലമ്പൂർ വനമേഖലയിലെ ചോലനായ്ക്കർ വിഭാഗത്തെ ആദരിക്കുന്നതിനായി കേരള വനം വന്യവകുപ്പ് നിലമ്പൂർ സൗത്ത് ഡിവിഷനും ഭാരതീയ തപാൽ വകുപ്പ് മഞ്ചേരി ഡിവിഷനും സംയുക്തമായി പ്രത്യേക തപാൽ കവർ പുറത്തിറക്കി. നിലമ്പൂർ പോസ്റ്റ് ഓഫീസിൽ നടന്ന പരിപാടി PV അൻവർ MLA ഉദ്ഘാടനം ചെയ്തു. കൃഷിവകുപ്പും കാർഷിക യന്ത്രവൽക്കരണ മിഷനും ചേർന്ന് നടപ്പിലാക്കുന്ന കാർഷിക യന്ത്ര പരിരക്ഷണ യജ്ഞത്തിന് കോട്ടയം ജില്ലയിൽ തുടക്കമായി. കർഷകരുടെയും കാർഷിക സമിതികളുടെയും പക്കലുള്ള ഉപയോഗശൂന്യമായതും കേടായതുമായ മുഴുവൻ കാർഷിക യന്ത്രങ്ങളും അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തന സജ്ജമാക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. തുടർന്ന് ഇവ കാർഷിക കർമ്മസേനകൾക്കും കാർഷിക സേവന കേന്ദ്രങ്ങൾക്കും പാടശേഖര സമിതിക്കും കൈമാറും. 12 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടിയുടെ ആദ്യ ബാച്ച് കോഴ കസ്റ്റം ഹയറിംഗ് സെന്ററിൽ ആരംഭിച്ചു. സംസ്ഥാനത്തെ മാലിന്യ പരിപാലന പ്രവർത്തനങ്ങളുടെ കൃത്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനും മാലിന്യോൽപാദനം, സംസ്കരണം തുടങ്ങിയവ സംബന്ധിച്ച സ്ഥിതി വിവരം ദിവസേന വിലയിരുത്തുന്നതിനുമുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ തയ്യാറായി. കെൽട്രോണിന്റെ സാങ്കേതിക സഹായത്തോടെ ശുചിത്വ മിഷനും ഹരിത കേരള മിഷനും ചേർന്ന് ഹരിതമിത്രം എന്ന പേരിൽ ആപ്ലിക്കേഷൻ വികസിപ്പിക്കുകയായിരുന്നു. April 1 മുതൽ 365 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ തുടങ്ങുമെന്ന് ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ KT ബാലഭാസ്കരൻ അറിയിച്ചു. മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്ന മ്യാൻമർ തീരത്തും മണിക്കൂറിൽ 65 മുതൽ 75 കിലോമീറ്റർ വേഗത്തിലും ചില അവസരങ്ങളിൽ 85 കിലോമീറ്റർ വേഗത്തിലും ശക്തമായ കാറ്റിന് സാധ്യത. നാളെ ഈ പ്രദേശങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗത്തിലും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വേഗത്തിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞു. മുന്നറിയിപ്പുള്ള പ്രദേശങ്ങളിൽ ഈ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും അറിയിപ്പിൽ പറയുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ കാണുക. നാളെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.